ഹലോ, നമസ്കാരം. പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല ചില്ലായിട്ടുള്ളൊരു ഷെയ്ക്കാണ് തയ്യാറാക്കുന്നത്, ബൂസ്റ്റ് മിൽക്ക് ഷെയ്ക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഐസ്ക്രീം ഒന്നും ചേർക്കാതെ തന്നെ ഐസ്ക്രീം ചേർത്ത അതേ രുചിയിൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൂസ്റ്റിൻ്റെ പാക്കറ്റും പാലും പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. പാല് ഐസായിട്ടിരിക്കുന്ന പാലാണ്, സാധാരണ നമ്മൾ ഷെയ്ക്കിന് അങ്ങനെ തന്നെയല്ലേ എടുക്കുക. പഴവും കൂടി ഞാൻ തണുപ്പിച്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തണുപ്പിച്ചെടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഐസ്ക്രീമൊക്കെ ചേർക്കുമ്പോൾ കിട്ടുന്ന ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടുന്നത്. അപ്പോൾ അക്കാര്യം ശ്രദ്ധിക്കണം. പഴം ഒരുപാട് സമയമൊന്നും തണുപ്പിക്കേണ്ട, അങ്ങനെ ഫ്രോസൺ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് പഴത്തിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഈ ഷെയ്ക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ അത് നമുക്ക് ഫ്രോസൺ ചെയ്തെടുക്കണം. പഴത്തിന് ആ ഒരു ആവശ്യം വരുന്നില്ല, കാരണം പഴം ഓൾറെഡി തിക്കായിട്ടുള്ള അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് അപ്പോൾ ഞാനിവിടെ ഞാലിപ്പൂ വരാൻ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് തോന്നുന്നു. ഇതൊരു 2 ഗ്ലാസ് സെർവിൻ്റെ അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ 3 പഴം. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാല് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ ഒരല്പം ഞാൻ ബാക്കി വയ്ക്കുന്നുണ്ട്, അത് നമുക്ക് അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കേണ്ടതുണ്ട്. ഇതിലിപ്പോൾ അത്യാവശ്യം കുറച്ച് മധുരമുണ്ട്, അപ്പോൾ ബാക്കിയുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കാം. ഷെയ്ക്കിന് നല്ല മധുരം ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് നിങ്ങളുടെ ഒരു അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇനി ഒന്നും ചേർക്കുന്നില്ല, ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നോക്കൂ എത്ര ക്രീമി ആയിരിക്കുന്നു. ശരിക്കും ഐസ്ക്രീമൊക്കെ ചേർത്ത് അടിച്ചതുപോലെ തന്നെയാണുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. കറക്റ്റ് മീഡിയം സൈസുള്ള 2 ഗ്ലാസിൻ്റെ ഒരു കറക്റ്റ് അളവാണിത്. അപ്പോൾ അതെ നമ്മുടെ ഷെയ്ക്ക് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ അടിപൊളിയായി ടേസ്റ്റായിട്ട് കഴിച്ചോളും, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ വേറെ ഒന്നും പേടിക്കാനില്ല, ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബൂസ്റ്റൊക്കെ മുകളിലിട്ട് കൊടുത്തൊന്ന് ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലെയറായിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കാഷ്യൂ നട്ടും അതുപോലെ പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നാവിനിങ്ങനെ കടിക്കാൻ കിട്ടും. അത് നല്ലൊരു രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഷെയ്ക്ക് അടിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.